ഹായ് ഫ്രണ്ട്സ്, MSCC ടിപ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കഫക്കെട്ടിനുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നെഞ്ചിലൊക്കെ കെട്ടിക്കിടക്കുന്ന കഫം പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമുക്കിതെന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ച് ഈ പശുവിൻ പാലാണ് എടുത്ത് വെച്ചത്. അപ്പോൾ നമ്മളൊരു പകുതി പാൽ കേട്ടോ, നമ്മൾ ഒരു അര ഗ്ലാസ് പാൽ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം പശുവിൻ പാലില്ലെങ്കിൽ ആട്ടിൻ പാലിലും നിങ്ങൾക്കിത് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തിളപ്പിക്കട്ടെ. അപ്പോൾ പാല് ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ അതിലൊരു 2-3 ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നതാണ്. നമ്മൾ കഫമൊക്കെ നന്നായിട്ട് തന്നെ ഉരുകി പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാധനങ്ങൾ. അപ്പോൾ പാലൊന്ന് തിളച്ച് വന്നിട്ടാണ് നമ്മളത് ചേർക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഒരു മഞ്ഞൾപ്പൊടി ഒരു അല്പട്ടോ, ഒരു കൂടുതലൊരു 1/4 സ്പൂണില്ല, അതിൻ്റെയും ഒരു കുറവ് ചെറിയൊരളവ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അതേപോലെ ഇനിയിപ്പോൾ എടുക്കുന്നത് ഞാൻ ഇഞ്ചിൻ്റെ പൊടിയാണ്, ഉണങ്ങിയ ഇഞ്ചിപ്പൊടി, ഡ്രൈഡ് ജിഞ്ചർ പൗഡർ. അതും ഇതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഇല്ല, അതിൻ്റെയും കുറഞ്ഞൊരളവ്. ഇനി നമ്മൾ ചേർക്കേണ്ടത് കുരുമുളക് പൊടി. അപ്പോൾ ഇത് മൂന്നും നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ഇല്ലാത്തൊരളവ് എടുത്താൽ മതി കേട്ടോ. നമുക്ക് ഒരുപാടൊന്നും വേണ്ട. നമ്മൾ ഒരു അര ഗ്ലാസ് പാലിലാണ് തയ്യാറാക്കുന്നത്. കാരണം കൂടുതലായാൽ നമുക്ക് അത് അങ്ങോട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് തിളച്ച പാലായതുകൊണ്ട് ഇനി വല്ലാതെ ഒന്നും ഓവറായിട്ട് തിളക്കേണ്ട കേട്ടോ. ഒരൊറ്റ ചെറിയൊരു ചൂട് ആയതിനു ശേഷം നമുക്ക് ഇനി ഇത് ഇറക്കി വെക്കട്ടോ. ഇത് നമ്മൾ കഴിക്കേണ്ടത് ഒരു ചൂടിൽ തന്നെയാണ്. അത്യാവശ്യം ഒരു ലൈറ്റ് ചൂട് നമുക്ക് ഉണ്ടാവണം. കാരണം ഈ ഒരു അളവിൽ നമുക്ക് ഒരു നേരം കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ച് രാത്രിയൊക്കെ ഉറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുൻപൊക്കെ നമുക്ക് കഴിക്കാം. അതേപോലെ നമുക്ക് രാവിലെയും കഴിക്കാം കേട്ടോ. രാവിലെ വെറും വയറ്റിൽ ഇതേപോലെ ഒരു നല്ല ചൂടാറാതെ ഒരു ലൈറ്റ് ചൂടിൽ തന്നെ ഇതേപോലെ ഒരു അര ഗ്ലാസ് അപ്പോഴും ഉണ്ടാക്കി കുടിച്ചാൽ മതി. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതുകൊണ്ട് നമ്മൾ ഒരു ഗ്ലാസ് ഒന്നായിട്ട് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചത് ആ ഒരു അര ഗ്ലാസ് ഉള്ള ഒരു അളവാണ് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എന്താ പറയുക, ഇതിൻ്റെയൊക്കെ കുരുമുളക്, അതേപോലെ മഞ്ഞൾ, ഇതൊക്കെ തന്നെ കഫം ഇല്ലാതാക്കാൻ പറ്റിയ നല്ല സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അറിയാലോ, നമുക്ക് ഡ്രൈഡ് ജിഞ്ചർ പൗഡറൊക്കെ നന്നായിട്ട് തന്നെ നല്ല നെഞ്ചിലൊക്കെ കെട്ടിക്കിടക്കുന്ന കഫമൊക്കെ ഉണ്ടെങ്കിൽ ഉരുകി പോകാനും നമുക്ക് ഒരുപാട് നല്ല വൈറസ് പരമായ എന്തെങ്കിലും ബുദ്ധിമുട്ട് തൊണ്ടയിലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഒക്കെ തന്നെ മഞ്ഞൾ ഇതൊക്കെ തന്നെ സഹായിക്കും ചെയ്യും. അപ്പോൾ നന്നായിട്ട് തന്നെ നല്ലൊരു എഫക്റ്റുള്ളൊരു റെമഡിയാണ്. അപ്പോൾ നമ്മൾ 1-2 ദിവസമല്ല, നമ്മൾ ഒരാഴ്ച തന്നെ മുടങ്ങാതെ അത് തുടരണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ലൊരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു അളവാണ് നമ്മൾ ഒരു നേരം കഴിക്കേണ്ട അളവ്. പിന്നെ കഫക്കെട്ടും ബുദ്ധിമുട്ടുള്ളവർക്ക് തലയിലിടാനുള്ള ഒരു എണ്ണ ഞാൻ തയ്യാറാക്കി അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും നല്ലൊരു എഫക്റ്റ് ആണെന്നാണ് കമൻറ്റിലൊക്കെ അറിയിച്ചത്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കട്ടോ. അപ്പം കഫക്കെട്ടും ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആ ഒരു എണ്ണ ഇടുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മളെപ്പോഴും തലമുടിയിലൊക്കെ ഉള്ള വെള്ളമൊക്കെ നല്ലോണം തുടച്ചെടുക്കാനും അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വിയർപ്പിറങ്ങിയാലും തന്നെ അതും തുടച്ചെടുക്കാനൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ടിപ്പ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത